ഹലോ ഓൾ, വെൽക്കം ടു ശിവാസ് വ്ലോഗ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും പരിചയമുള്ള ഒരു ചെടിയെ പറ്റിയാണ് ആടലോടകം. ആടലോടകം എന്ന പേര് കേട്ടപ്പോൾ തന്നെ ഒരുപാട് പേരുടെ മനസ്സിലേക്ക് വന്നിട്ടുള്ളൊരു സംഭവമായിരിക്കും ചുമ. കാരണം എന്തെന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മുടെ അമ്മൂമാരുള്ളൊക്കെ വീട്ടിലാണെങ്കിൽ നമുക്കറിയാം, ചുമ വന്നു കഴിഞ്ഞാൽ ഉടനെ ആടലോടകം പൊടിച്ച് കഷായം വെച്ച് കുടിക്കുക, അല്ലെങ്കിൽ പൊടിച്ച് കൽക്കണ്ടം ചേർത്ത് കഴിക്കുക. ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട്. അവരൊക്കെ ചെയ്തും തരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉള്ളവർക്കൊന്നും അത് അറിയത്തില്ല. ഇപ്പോഴത്തെ തലമുറക്കാരൊന്നും ചിലപ്പോൾ ഇത് കണ്ടിട്ട് പോലും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആടലോടകത്തിന് ചുമയ്ക്ക് മാത്രമല്ല ഇത് ഉപയോഗിക്കാൻ പറ്റുന്നത്, വേറെ ഒരുപാട് അസുഖത്തിന് ഈ ആടലോടകം ഉപയോഗിക്കാം. പക്ഷെ ഒരുപാട് പേർക്ക് അറിയത്തില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ആടലോടകത്തെ പറ്റി എനിക്കറിയാവുന്ന കുറച്ച് വിവരങ്ങളാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. നമ്മുടെ നാട്ടിലെ എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ഒരു ചെടിയാണ് ഈ ആടലോടകം. ഏകദേശം ഒരു 2 മീറ്റർ വരെ ഉയരത്തിൽ ഇത് വളരും. ഇത് വളരാനായിട്ട് നമ്മൾ പ്രത്യേക പരിചരണം ഒന്നും നൽകേണ്ട ആവശ്യമില്ല. നട്ടു വളർത്താനായിട്ട് എളുപ്പമാണ്. ഇതിൻ്റെ കമ്പ് മുറിച്ച് നമുക്ക് നട്ടുപിടിപ്പിക്കാം. പിന്നെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് കാലത്തൊക്കെ വേലി കെട്ടുമ്പോഴാണെങ്കിൽ വേലിക്കല് അതിർത്തി തിരിക്കാനായിട്ട് ആടലോടകം നട്ടുപിടിപ്പിക്കുമായിരുന്നെന്ന്. അന്നുള്ളവർ അങ്ങനെ ചെയ്യുന്നതിന് കാര്യമുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇത് വളരാനായിട്ട് പ്രത്യേക പരിചരണമൊന്നും നമ്മൾ നൽകേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, ഇതിന്റെ ഇലയ്ക്ക് വല്ലാത്തൊരു ഗന്ധമാണ്. ആ ഗന്ധം കാരണം നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ആടോ പശുവോ ഒന്നും ഇത് കഴിക്കത്തില്ല. അപ്പോൾ വേലി സുരക്ഷിതമായിട്ട് നിൽക്കുകയും ചെയ്യും. അത് കാരണമാണ് അന്നുള്ളവര് വേലിക്കല ഇത് നട്ടു വളർത്തിയിരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ആടലോടകത്തിന്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയുർവേദ ചികിത്സ നോക്കുവാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ആടലോടകം. ആടലോടകത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആയുർവേദത്തിൽ ഇത് ഒരുപാട് മരുന്നുകൾക്കായിട്ട് ഉപയോഗിക്കുന്നത്. കുറെ അരിഷ്ടങ്ങൾ നിർമ്മിക്കാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കഫ് സിറപ്പൊക്കെ കഴിച്ച് നോക്കിയിട്ടും മാറാത്ത പഴകിയ ചുമയൊക്കെ ഉണ്ടെങ്കിൽ ആടലോടകം കഴിച്ചാൽ പെട്ടെന്ന് മാറിക്കിട്ടും. എന്ന് മാത്രമല്ല നമ്മുടെ ശരീരത്തിന് അത് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാക്കത്തുമില്ല. അതിനായിട്ട് ആടലോടകം എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു വഴി എങ്ങനെയാന്ന് വെച്ചാൽ ആടലോടകത്തിന്റെ ഇലയുടെ നീരെടുക്കുക. അതിനായിട്ട് ഇല എടുത്ത് ചതച്ച് പിഴിഞ്ഞ് നീരെടുക്കുക. അതിൻ്റെ കൂടെ തേനും കൂടെ സമം ചേർത്തിട്ട് ദിവസം 3 നേരം കുടിക്കുക. അങ്ങനെ ചെയ്താൽ ചുമ പെട്ടെന്ന് മാറിക്കിട്ടും. ഇനി ഒരു വഴി എന്താന്ന് വെച്ചാൽ ആടലോടകത്തിന്റെ ഇലയുടെ നീരിന്റെ കൂടെ ഇഞ്ചി നീരും തേനും കൂടി ചേർത്ത് കഴിക്കുക. അങ്ങനെ ചെയ്താലും നമ്മുടെ ചുമ പെട്ടെന്ന് മാറിക്കിട്ടും. ആടലോടകത്തിന്റെ ഇല മാത്രമല്ല കേട്ടോ മരുന്നുകൾക്കായിട്ട് എടുക്കുന്നത്, അതിന്റെ വേരും എടുക്കാൻ പറ്റും. ഗർഭിണികളായ സ്ത്രീകൾക്ക് ആടലോടകത്തിന്റെ വേരരച്ച് ചാരെടുത്തിട്ട് അത് പൊക്കിളിന് താഴെയായിട്ട് പുരട്ടിക്കഴിഞ്ഞാൽ പ്രസവം എളുപ്പത്തിലാക്കാൻ സഹായിക്കും. കൂടാതെ തന്നെ പ്രസവ വേദന ലഘൂകരിക്കാനൊക്കെ സഹായിക്കും എന്നാണ് പറഞ്ഞു കേട്ടുള്ളത്. കൂടാതെ കുറെ പേർക്കുള്ളൊരു പ്രശ്നമാണ് അമിത ആർത്തവ രക്തം കൊണ്ടുള്ള പ്രയാസം. അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ ആടലോടകത്തിന്റെ ഇല എടുത്ത് പിഴിയുക. എന്നിട്ട് ആ നീരെടുത്തിട്ട് അല്പം ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ ആ പ്രശ്നത്തിന് പരിഹാരം കിട്ടും. പിന്നെ ആർത്തവ സംബന്ധമായിട്ട് വരുന്ന വയറുവേദന ഉണ്ടല്ലോ, അതും മാറിക്കിട്ടാൻ ഇത് സഹായിക്കും. ഈ ടിപ്സൊക്കെ നിങ്ങൾ എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഞാൻ അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.